ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് അധ്യായം 11 വിശ്വരൂപം അല്ലെ, 11ാമത്തെ അധ്യായം വിശ്വരൂപമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഏകാദശി ദിവസമാണ് ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ചാണ് നമ്മളിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇന്നലെ നമ്മൾ വിഭൂതി യോഗം കണ്ടു അല്ലെ, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് നമ്മൾ കണ്ടു. എന്താ ഭഗവാൻ പറഞ്ഞത്? ചതുശ്ലോകി ഭഗവത്ഗീത 4 ശ്ലോകങ്ങള്, ഭഗവാനെ കുറിച്ച് പറയുന്ന 4 ശ്ലോകങ്ങളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയായിരുന്നു? 8, 9, 10, 11 ശ്ലോകങ്ങള്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാൻ അതിനു മുന്നത്തെ അധ്യായത്തിൽ പറഞ്ഞില്ല, എപ്പോഴും ഭഗവാൻ ഓർക്കണം എന്നാ പറഞ്ഞത്. അപ്പൊ അതിന് വേണ്ട വഴികളാണ് നമുക്ക് വിഭൂതികളിലൂടെ പറഞ്ഞു തന്നത്. അതായത് ഈ പ്രപഞ്ചത്തില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്നാണ് നമുക്ക് വിഭൂതികളിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നത്. അപ്പൊ നമുക്ക് അതൊക്കെ കാണുമ്പോൾ നമുക്ക് ആരും ഓർമ്മ വരും? ഭഗവാൻ ഓർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ഭഗവാന്റെ വിഭൂതികൾ പറഞ്ഞത്. അത് കഴിഞ്ഞ് ചതുശ്ലോകി ഭഗവത്ഗീത 4 ശ്ലോകങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു നമ്മള്. പിന്നെ വേറെ എന്താ പറഞ്ഞത്? ഭഗവാൻ ലാസ്റ്റ് ഭഗവാൻ പറഞ്ഞു, എന്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തില് നിലനിർത്തുന്നത്, ഭൗതിക പ്രപഞ്ചത്തിനെ നിലനിർത്തുന്നത് ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ അർജുനൻ എങ്ങനെയാണ് ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തെ നിലനിർത്തുന്നതെന്ന്, അതായത് ഭഗവാന്റെ ആ വിശ്വരൂപം അത് കാണാൻ ആഗ്രഹിക്കുകയാണ് ആര്? അർജുനൻ. അപ്പൊ ഭഗവാനോട് ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് ഭഗവാൻ ആ വിശ്വരൂപം കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് ഭഗവാന്റെ വിശ്വരൂപം. ഈ പറഞ്ഞ എല്ലാ ദേവീ ദേവതകളും എല്ലാ ജീവാത്മാക്കളും എല്ലാവരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപമാണ് നമ്മൾ ഈ കാണുന്നത്. അധ്യായം 11 വിശ്വരൂപം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസംചിതം യത്തോയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, പരമഗുഹ്യങ്ങളായിട്ടുള്ള ഈ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങള്, ഭഗവാൻ അർജുനന് കൊടുത്ത ആ ദയാപൂർവം ഭഗവാൻ നൽകിയ ഉപദേശങ്ങൾ കേട്ടത് കൊണ്ട് എന്റെ വ്യാമോഹങ്ങള് ഇപ്പൊ തീർന്നു. അർജുനൻ പറയുന്നതാണ്, പരമഗുഹ്യങ്ങളായ പരമരഹസ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് നൽകിയ ഈ ഉപദേശങ്ങള്, വ്യാമോഹങ്ങള് തീർന്നു. എന്റെ ഉപദേശം കേട്ടപ്പോ എന്റെ വ്യാമോഹങ്ങൾ തീർന്നു എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. ഈ അധ്യായത്തില് ഭഗവാൻ കൃഷ്ണനാണ് സർവ സൃഷ്ടിയും കാരണത്തിന് കാരണമാണെന്ന് തുറന്ന് കാണിക്കുകയാണ് ഇത് ഈ അധ്യായത്തിലൂടെ. ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ഉത്ഭവസ്ഥാനമായിട്ടുള്ള മഹാവിഷ്ണുവിന്റെയും കാരണഭൂതനാണ് ആര്? കൃഷ്ണൻ. കൃഷ്ണൻ ഒരു അവതാരമല്ല, അവതാരങ്ങളുടെ ഉറവിടമാണ് ഭഗവാൻ എന്നാണ് ഈ അധ്യായത്തില് കൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു, ഈ അധ്യായത്തിലും അത് തന്നെ നമുക്ക് പറഞ്ഞു തരാണ്. അർജുനന്റെ വ്യാമോഹങ്ങളെല്ലാം ഇപ്പൊ തീർന്നു എന്നുള്ളത് കൂടി ഇവിടെ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്. ഇനി എന്താ പറയുന്നത്? ഏവമേതദ്യഥാതത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വര്യം പുരുഷോത്തമ. അർജുനൻ പറയാണ്, ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പൊ പറയുന്നത്, ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ച പോലെ
അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വ ആവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന്, ഈ വിശ്വം മുഴുവനും അങ്ങ് എങ്ങനെയാണ് ഉൾച്ചേർന്ന് നിൽക്കുന്നതെന്ന് അറിയാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പൊ അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണമെന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. അങ്ങ് തന്നെയാണ് പറഞ്ഞതില്ലേ, അങ്ങയുടെ ഒരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങ് വ്യാപിച്ചു നിൽക്കാണ്. അതെങ്ങനെയാണെന്ന് കാണാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് ആര്? അർജുനൻ ഭഗവാന്റെ അടുത്ത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച പശ്യ മേ പാർത്ഥരൂപാണി ശതശോധാ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പൊ ഭഗവാൻ പറയാണ്, അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളാനാണ് ഭഗവാൻ പറയുന്നത്, അർജുനോട് പറയുന്നത്. പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള 1000 എന്റെ ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ എന്ന് പറയാണ്. എന്നിട്ട് എന്താ പറയുന്നത്? നതു മാം ശക്യസേ ദ്രഷ്ടും ആനേനൈവ സ്വചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യ മേ യോഗമൈശ്വര്യം. പക്ഷേ നിന്റെ ഈ നേത്രങ്ങൾ കൊണ്ട് ഞാൻ ദൃശ്യനാവില്ല. അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. ഇവിടെ അർജുനൻ ഭഗവാന്റെ ആ വിശ്വരൂപം കാണാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ശരി, നീ കണ്ടുകൊള്ളാൻ പറഞ്ഞു. എന്നിട്ട് എന്താ പറഞ്ഞത്? നിന്റെ ഈ നേത്രങ്ങൾ കൊണ്ട് എന്നെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ നിനക്ക് എന്ത് നൽകാം? ദിവ്യ ചക്ഷുസ് നൽകാം. അങ്ങനെയാണെങ്കിലേ നിനക്ക് എന്റെ വിഭൂതികളെ യഥേഷ്ടം കാണാൻ സാധിക്കുള്ളൂ. വേറെ ആർക്കാണ് ദിവ്യ ചക്ഷുസ് കൊടുത്തത്? വേറെ ആർക്കാ കൊടുത്തത്? ഇവിടെ ദിവ്യ ചക്ഷുസ് കിട്ടിയത് ആർക്കായിരുന്നു? സഞ്ജയന്. ധൃതരാഷ്ട്രക്കല്ല കിട്ടിയത്, സഞ്ജയന് കൊടുത്തു. സഞ്ജയന് കൊടുത്തു അല്ലെ? സഞ്ജയന് എന്ത് കൊടുത്തിട്ടുണ്ട്? ദിവ്യ ചക്ഷുസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ അർജുനന് ഭഗവാൻ ദിവ്യ ചക്ഷുസ് കൊടുക്കാണ്. സഞ്ജയനും ആര് തന്നെയാണ് കൊടുത്തത്? വ്യാസദേവൻ അല്ലെ? വ്യാസദേവൻ വെച്ചാൽ ആരാണ്? ഭഗവാന്റെ തന്നെ അവതാരല്ലേ വ്യാസദേവനും. വ്യാസദേവനാണ്, വ്യാസമഹർഷിയാണ് സഞ്ജയന് കൊടുത്തത്. ഇനി ഇപ്പൊ അർജുനന് കൊടുക്കാണ്. അർജുനോട് പറയാണ്, നീ യഥേഷ്ടം കണ്ടുകൊള്ളൂ എന്ന് പറയാണ്. കാരണം എന്താണ്? നമുക്കറിയാം, നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? അപൂർണമായിട്ടുള്ളതാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് സാധിക്കില്ല, എല്ലാ വസ്തുക്കളും കാണാനായിട്ട് സാധിക്കില്ല. നമുക്ക് എന്തൊക്കെ വേണ്ടി വരും? നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഭൂമിയില് ഈ ലോകത്തിലുള്ള വസ്തുക്കളെ കാണാനായിട്ട് നമുക്ക് ചില യന്ത്രങ്ങളുടെ സഹായമൊക്കെ വേണ്ടി വരും. അല്ലാതെ നമുക്കതൊന്നും കാണാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്, പരിശുദ്ധമല്ല. അതുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ കാണാനും നമുക്ക് സാധിക്കില്ല. അപ്പൊ അത് മാത്രല്ല, പിന്നെ ഈ വിശ്വരൂപം മറ്റുള്ള രൂപങ്ങളിൽ നിന്ന് വ്യത്യസ്തവുമാണ്. ഈ വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താണ്? മറ്റുള്ള ഭഗവാന്റെ അവതാരങ്ങള്, ഭഗവാന്റെ ഏത് അവതാരം ആയാലും ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങള് പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങളെല്ലാം പരവ്യോമത്തിൽ, വൈകുണ്ഠ ലോകങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. പരവ്യോമം എന്ന് വെച്ചാൽ വൈകുണ്ഠ ലോകങ്ങള്. ഈ ഭഗവാൻ ഏത് അവതാരം വന്നാലും അവരൊക്കെ എവിടെയുണ്ട്? വൈകുണ്ഠ ലോകങ്ങളിൽ അവർക്കൊക്കെ ഓരോ ലോകമുണ്ട്. അവിടെയാണ് ഇപ്പൊ പാർത്ഥസാരഥി ആവാം, അല്ലെങ്കിൽ വേറെ ഭഗവാന്റെ ഏതൊക്കെ അവതാരങ്ങളുണ്ടോ, മാധവനാവാം, കേശവനാവാം, ഇങ്ങനെ ഏതൊക്കെ അവതാരങ്ങളുണ്ടോ അവരെല്ലാം എവിടെയുണ്ട്? വൈകുണ്ഠ ലോകങ്ങളില്. അവർക്കെല്ലാം ഓരോ ലോകങ്ങളുണ്ട്, അവിടെ സ്ഥിതി ചെയ്യുന്നു. പക്ഷെ വിശ്വരൂപം അങ്ങനെയല്ല. അർജുനൻ അത് കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഈ ഭൗതിക ലോകത്തിലാണ് ഭഗവാൻ എന്ത് കാണിച്ചു കൊടുക്കുന്നത്? ആ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നത്. അർജുനൻ അത് കണ്ടു, അത് കഴിഞ്ഞു. ആ വിശ്വരൂപം പിന്നെ നിലനിൽക്കുന്നില്ല, അതിന് സ്ഥായിയായിട്ടൊരു നിലനിൽപ്പില്ല. മറ്റുള്ള അവതാരങ്ങള് നിലനിൽക്കുന്നതാണ്. പക്ഷെ വിശ്വരൂപം വിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, എന്താ പറയാ, ജീവാത്മാവിന് അർജുനന് വിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഭഗവാനിൽ എല്ലാവരും നിറഞ്ഞു നിൽക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം ഭഗവാൻ കാണിച്ചൊരു രൂപമാണ് വിശ്വരൂപം. അത് സ്ഥിരമായിട്ട് നിലനിൽക്കുന്നതല്ല, അതിന് സ്ഥിരമായ നിലനിൽപ്പില്ല. മറ്റുള്ള അവതാരങ്ങളിൽ നിന്ന് വിശ്വരൂപത്തിനുള്ള പ്രത്യേകതയാണത്. വിശ്വരൂപം അത് കണ്ടു, കാണിച്ചു കൊടുത്തു, കണ്ടു, അത് കഴിഞ്ഞു. മറ്റുള്ള അവതാരങ്ങളൊക്കെ സ്ഥായിയായിട്ട് നിലനിൽപ്പുള്ളതാണ്, നിലനിൽക്കുന്നതാണ്.
മാത്രമല്ല ഒരു ഉത്തമ ഭക്തൻ വിശ്വരൂപം ആഗ്രഹിക്കുന്നില്ല. ഒരു ഉത്തമ ഭക്തൻ ഒരിക്കലും എന്താഗ്രഹിക്കുന്നില്ല? വിശ്വരൂപം ആഗ്രഹിക്കുന്നില്ല. അർജുനനെ കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അപ്പൊ അർജുനൻ എന്തുകൊണ്ടാണ് എന്നിട്ടും വിശ്വരൂപം കാണണമെന്ന് ആഗ്രഹം പറഞ്ഞത്? അർജുനന് ഭഗവാന്റെ പ്രസ്താവനകളെ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം തന്നെ ഭാവിയിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും വേണം. താൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആണ് എന്ന് പറഞ്ഞത് വെറും സൈദ്ധാന്തികമായിട്ടോ ദാർശനികമായിട്ടോ അല്ല, യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ ഇവിടെ ഭാവിയില് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഭഗവാനോട് അർജുനൻ എന്താവശ്യപ്പെട്ടത്? വിശ്വരൂപം കാണിച്ചു തരാനായിട്ട് ആവശ്യപ്പെട്ടത്. അപ്പൊ ഭഗവാൻ ആരാണ്? കൃഷ്ണൻ, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണെന്ന് പറഞ്ഞത് സൈദ്ധാന്തികമായിട്ടോ ദാർശനികമായിട്ടോ അല്ല, അദ്ദേഹം യഥാർത്ഥത്തിൽ പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണെന്ന് മറ്റുള്ളവരെ കൂടി ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കൂടിയിട്ടാണ് അർജുനൻ ഭഗവാനോട് വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചത്. ഇനി ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ച് പറയാണ്. ആ വിശ്വരൂപം കാണുന്നത് വർണ്ണിക്കുന്നത് സഞ്ജയനാണ് പറയുന്നത്. വിശ്വരൂപത്തെ കുറിച്ച് പറയുന്നത് സഞ്ജയനാണ് പറയുന്നത്. സഞ്ജയ ഉവാച ഏവ മുക്തോ തതോ രാജൻ മഹായോഗേശ്വരോ ഹരിഹി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വര്യം. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി കൊടുത്തു. അപ്പൊ അർജുനന് ആ വിശ്വരൂപം ഭഗവാൻ കാണിച്ചു കൊടുത്തു എന്ന് സഞ്ജയൻ പറയാണ്. ഇനി സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയാണ് ആ രൂപത്തെ കുറിച്ച്. ശ്ലോകങ്ങൾ ഇതിൽ കൊടുത്തിട്ടില്ല, നമുക്കത് ചിലത് വായിച്ചു പോകാം. അനേക ഭക്ത നയനം അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകാദ്യതായുധം ദിവ്യമാല്യാംബരതരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പൊ അർജുനൻ കണ്ട ആ വിശ്വരൂപത്തെ കുറിച്ച് സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കാണ്. എങ്ങനെയാണ് പറഞ്ഞത്? ആ വിശ്വവ്യാപ്തമായിട്ടുള്ള വിശ്വം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ആ രൂപത്തില് എണ്ണമറ്റ മുഖങ്ങള്, കണ്ണുകള്, എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങൾ അർജുനൻ കാണാണ്. പിന്നെ അനേക ദിവ്യ ആഭരണങ്ങൾ കൊണ്ട് അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. പിന്നെ ദിവ്യങ്ങളായിട്ടുള്ള പുഷ്പമാല്യങ്ങള്, വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. ദിവ്യങ്ങളായിട്ടുള്ള ഗന്ധദ്രവ്യങ്ങള് ശരീരത്തിൽ പൂശിയിട്ടുണ്ട്. അത്ഭുതാവഹമായിട്ടുള്ളതും തേജോമയമായിട്ടുള്ളതും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആര് കണ്ട രൂപം? അർജുനൻ കണ്ട വിശ്വരൂപം എന്ന് പറയുന്നത്. അപ്പൊ അർജുനൻ ഹരേ കൃഷ്ണ. അപ്പൊ അർജുനൻ കണ്ട വിശ്വരൂപത്തെ കുറിച്ച് പറയാണ്. അപ്പൊ അർജുനന് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തന്നെ ഒരിടത്ത് ഇരുന്നു കൊണ്ട് ഇതെല്ലാം ഒരേ സമയം കാണാൻ ആർക്ക് സാധിക്കാണ്? അർജുനന് സാധിക്കാണ്. കാരണം ഭഗവാന്റെ മഹാപ്രഭാവം കൊണ്ടാണ് ആർക്കിത് സാധിക്കുന്നത്? അർജുനന് സാധിക്കുന്നത്. അർജുനൻ ഒരു സ്ഥലത്ത് ഇരുന്നിട്ടാണ് ഇതൊക്കെ കാണുന്നത്. ഭഗവാന്റെ മഹാപ്രഭാവം കൊണ്ടാണ് അത് സാധിക്കുന്നത്. ഇനി എന്താ പറയുന്നത്? ദിവി സൂര്യ സഹസ്രസ്യ ഭവേദ്യുഗാപദ്യുത്ഥിത യദി ഭാസദൃശ്യ സ്യാത് ഭാസസ്തസ്യ മഹാത്മനഃ. ആയിരം സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. അപ്പൊ ആയിരം സൂര്യന്മാര് ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തിനോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണിത് ആർക്ക്? ധൃതരാഷ്ട്രക്ക്. അപ്പൊ ധൃതരാഷ്ട്രക്ക് അത് സഞ്ജയൻ കണ്ട ആ വിശ്വരൂപത്തെ എങ്ങനെയാണ് സഞ്ജയനെ പറഞ്ഞു ഫലിപ്പിക്കേണ്ടതെന്ന് ആർക്ക് മനസ്സിലാകുന്നില്ല? സഞ്ജയന് മനസ്സിലാകുന്നില്ല. കാരണം ധൃതരാഷ്ട്രക്ക് സഞ്ജയൻ അത് കണ്ടിട്ട് വളരെ അതിശയത്തിൽ നിൽക്കുക. അപ്പൊ ആ സഞ്ജയന് മനസ്സിലായി. സഞ്ജയൻ അത് കണ്ടത് ആ മനസ്സിന്റെ ആ ചിത്രീകരണം അതെങ്ങനെയാണ് ധൃതരാഷ്ട്രക്ക് ഫലിപ്പിച്ചു കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് കൊണ്ടാണ് എങ്ങനെ പറയുന്നത്? ആയിരം സൂര്യന്മാര് ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തിനോട് തുല്യമായിരുന്നു
എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പറയുമ്പോ ധൃതരാഷ്ട്രക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് സഞ്ജീന കണ്ടായ അത്ഭുതത്തോടു കൂടി കണ്ടായ കാര്യം അതെങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ പറയുന്നത് ഇങ്ങനെയാണ്, 1000 സൂര്യന്മാര് ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായിട്ടുള്ള ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. അങ്ങനെ പറഞ്ഞിട്ടാണ് ആരെ മനസ്സിലാക്കിപ്പിക്കുന്നത്? ധൃതരാഷ്ട്രരെ മനസ്സിലാക്കിപ്പിക്കുന്നത്. സഞ്ജയൻ അങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അർജുനൻ എന്താ പറയണ? അർജുനൻ പറയാണ്, അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ ശംഖാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീം ച സർവാനുരഗാംശ ദിവ്യാൻ. ഇവിടെ ഇനി അർജുനൻ എന്താ പറയണത്? അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. അപ്പൊ അങ്ങയുടെ ശരീരത്തില് എല്ലാ ദേവന്മാരെയും സകല ജീവജാലങ്ങളെയും എല്ലാം ഞാൻ കാണാണ്. മാത്രമല്ല താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവനെയും അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. പിന്നെ ആരൊക്കെ കാണുന്നത്? സകല ദേവന്മാരെയും കാണുന്നുണ്ട്, സകല ജീവജാലങ്ങളെയും എല്ലാം ആരിൽ കാണാണ്? ഭഗവാനില് അർജുനൻ കാണാണ്. പിന്നെ താമരപ്പൂവിൽ ഇരിക്കുന്ന ബ്രഹ്മദേവനെ കാണുന്നു, ശിവനെ കാണുന്നു, ഋഷികള്, ദിവ്യ സർപ്പഗണങ്ങള്, ഇവരൊക്കെ ആരിൽ കാണാണ്? അർജുനൻ ഭഗവാനിൽ കാണാണ്. ഭഗവാന്റെ ആ വിശ്വരൂപത്തില് അർജുനൻ ദർശിക്കുന്നതാണ് ഇതെല്ലാം. ബ്രഹ്മാവിനെ കാണുന്നുണ്ട് താമരപ്പൂവിലിരിക്കുന്ന, പിന്നെ ശിവനെ കാണുന്നു, ഋഷികളെ കാണുന്നു, ദിവ്യ സർപ്പഗണങ്ങളെ കാണുന്നു, സകല ദേവന്മാരെയും കാണുന്നു, മറ്റു സകല ജീവജാലങ്ങളെയും കാണുന്നു. അപ്പൊ എല്ലാവരെയും ആരിൽ കാണാണ്? ഭഗവാന്റെ ആ വിശ്വരൂപത്തിൽ അർജുനൻ കാണാണ്. പിന്നെന്താ പറയണത്? അനേക ബഹൂദര വക്ത നേത്രം പശ്യാമി ത്വം സർവതോനന്ത രൂപം നാന്തം ന മധ്യം ന പുനസ്തവാദി പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അല്ലയോ ജഗന്നാഥ, വിശ്വരൂപ, അർജുനൻ വിളിക്കാണ് ഭഗവാനെ. വിശ്വരൂപ, ജഗന്നാഥ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്ത്യമോ കാണുന്നില്ല. അപ്പൊ പറയാണ്, വിശ്വരൂപ, ജഗന്നാഥ, അങ്ങയുടെ ശരീരത്തില് എല്ലായിടത്തും എന്ത് കാണാണ്? എണ്ണമറ്റ കൈകള്, ഉദരങ്ങള്, വായുകള്, കണ്ണുകള് ഒക്കെ ഉരുത്തിരിഞ്ഞു വരുന്നതായിട്ടാണ് ആർക്ക് കാണാൻ സാധിക്കുന്നത്? അർജുനന് കാണാൻ സാധിക്കുന്നത്. ഇതിനൊന്നും എന്ത് കാണുന്നില്ല? ഒരു അവസാനോ ആദ്യമോ മധ്യമോ അന്തമോ ഒന്നും ആർക്ക് കാണുന്നില്ല? അർജുനന് കാണുന്നില്ല. അപ്പൊ എല്ലായിടത്തുനിന്നും കണ്ണുകളും കൈകളും ഉദരങ്ങളും വായുകളും ഒക്കെ ഇങ്ങനെ ഉരുത്തിരിഞ്ഞു വരുന്നതായിട്ടാണ് അർജുനൻ കാണുന്നത്. പിന്നെന്താ പറയുന്നത്? കിരീടിനം ഗതിനം ചക്രിണം ച തേജോ രാശിം സർവതോ ദീപ്തിമന്തം പശ്യാമി ത്വാം ദുർനിരീക്ഷ്യം സമന്ത ദീപ്താനലർക്കാദിതമപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പറക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദിശമാണ് അങ്ങയുടെ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. ഇപ്പൊ പറയാണ്, ആളിക്കത്തുന്ന അഗ്നി, പിന്നെ മധ്യാഹ്ന സൂര്യന്റെ പ്രകാശം പോലെ. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെ പ്രകാശം പോലെ. എങ്ങനെയാണ്? ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതും. നമുക്ക് നേരെ നോക്കാൻ പറ്റില്ലല്ലോ, നമ്മളെ കണ്ണിലേക്ക് ഇങ്ങനെ പ്രകാശം അടിച്ചിട്ട് നമുക്ക് നോക്കാൻ പറ്റില്ല. അതേപോലെ മഹാജ്യോതിസ് കൊണ്ട് ദുർദിശമാണ് എന്ത്? അങ്ങയുടെ ഈ രൂപം എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. പക്ഷേ എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങൾ കൊണ്ടും ഗദകളും ചക്രങ്ങളും ധരിച്ച ആ തേജോമയമായിട്ടുള്ള ഈ രൂപം ഞാൻ എല്ലായിടവും കാണുന്നു, ഞാൻ എവിടെയും കാണുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ആ രൂപം ദുർദിശമായിട്ടാണ് പറയുന്നത്. കാരണം എങ്ങനെയാണ് പറയണത്? അഗ്നിയുടെ ആളിക്കത്തുന്ന അഗ്നിയുടെ പ്രകാശം, അഗ്നി പോലെ അല്ലെങ്കിൽ മധ്യാഹ്ന സൂര്യന്റെ പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായിട്ടാണ് എന്ത് പറയുന്നത്? കാണുന്നത് ആ അർജുനൻ ഭഗവാന്റെ രൂപം കാണുന്നത്. രൂപം ദുർദൃശ്യമായിട്ടാണ് പറയുന്നത്. പിന്നെന്താ പറയുന്നത്? അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ഒക്കെ ധരിച്ച് ആ തേജോമയമായിട്ടുള്ള ഈ രൂപം ഞാൻ എവിടെയും കാണുന്നതായിട്ട് അർജുനൻ ഭഗവാനോട് പറയാണ്. ഇനി ആ രൂപം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അർജുനൻ. അതിനെക്കുറിച്ച് അർജുനൻ ഭഗവാനോട് ഇങ്ങനെ വിവരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പതുക്കെ ഭഗവാൻ എന്ത് ചെയ്തു? ആ രൂപത്തിന്റെ ഗതി അങ്ങോട്ടൊന്ന് മാറ്റി. അപ്പൊ അവിടെ അർജുനൻ എന്താ പറയുന്നത്? അമീച ത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര
സർവേ സഹൈവാവനിപാലസംഖ്യേ ഭീഷ്മോ ദ്രോണാസൗതപുത്രസ്തഥാസൗ സഹാസ്മദീയൈരപി യോധമുഖ്യൈ വക്താനി തേ ത്വരമാണാ വിശന്തി ദ്രംഷ്ടാ കരാളാനി ഭയാനകാനി കേചിത് ലഗ്ന ദശനാന്തരേഷു സംദൃശ്യന്തെ ചൂർണിതൈരത്തമാങ്കേ. ഇവിടെ ആ ഭഗവാൻ എന്ത് ചെയ്തു? ഇപ്പൊ അർജുനൻ ആ ഭഗവാന്റെ ആ വിശ്വരൂപം കണ്ടിങ്ങനെ ആസ്വദിച്ച് അതിനെ കുറിച്ച് ഇങ്ങനെ വർണ്ണിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് ഭഗവാൻ പതുക്കെ എന്ത് ചെയ്തു? ആ രൂപത്തിന്റെ ഗതി അങ്ങോട്ട് മാറ്റും. അപ്പൊ അർജുനൻ എന്താ പറയണത്? ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും, ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. അപ്പൊ അർജുനൻ കാണുന്നത് എന്താണ്? അപ്പൊ ഭഗവാൻ ആ രൂപത്തിന്റെ സ്ഥിതി അങ്ങോട്ട് മാറ്റിയപ്പോ, ഗതി മാറ്റിയപ്പോ ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, പിന്നെ അവരെ സഹായിക്കുന്ന രാജാക്കന്മാര്, പിന്നെ ഭീഷ്മര്, ദ്രോണര്, കർണൻ ഇവരും, പിന്നെ നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരായിട്ടുള്ളവരെല്ലാം എന്താണ്? അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോകുന്നതായിട്ട് അർജുനൻ കാണാണ്. പിന്നെന്താ സംഭവിക്കുന്നത്? ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞരയുന്നു. അപ്പോ പിന്നെ ചിലരുടെ ശിരസ്സുകള് ഭഗവാന്റെ ഈ ദ്രംഷ്ടകളുടെ ഇടയിൽ പെട്ടിട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞരയുന്നതായിട്ടും അർജുനന് കാണാൻ സാധിച്ചു. അപ്പൊ ഇത് കണ്ടപ്പോ അർജുനൻ എന്തായി? പേടിയായി. സ്വാഭാവികമായിട്ടും ആ രൂപം മാറി. നേരത്തെ കണ്ടുപോലെ ആസ്വദിച്ചു നിന്ന ആ രൂപമല്ല ഇപ്പൊ അർജുനൻ കാണുന്നത്. അപ്പൊ അത് കണ്ടപ്പോ അർജുനന് പേടിയായി. ഇപ്പൊ അർജുനൻ എന്താ ചോദിക്കുന്നത്? ആഖ്യാഹിമേകോ ഭവാനുഗ്രരൂപോ നമോസ്തു തേ ദേവവര പ്രസീദ വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവാ പ്രവൃത്തിം. ദേവാധിദേവ, ഉഗ്രമൂർത്തേ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, യുദ്ധത പറയണത്, ദേവാധിദേവ, ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. അങ്ങ് ആരാണ്? അങ്ങയെ കുറിച്ച് അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയെ ഞാൻ പ്രണമിക്കാണ്. എന്നിൽ കനിയണമേ. ആദ്യ പുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, പറഞ്ഞു തരൂ എന്നിവിടെ അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃത്തോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഋതേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിതാ പ്രത്യനികേഷു യോധ. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഭഗവാൻ എന്താ പറഞ്ഞേ? സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. ഞാൻ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരെ ഒഴികെ രണ്ട് കക്ഷിയിലും പെട്ട യോദ്ധാക്കളേവരും കൊല്ലപ്പെടും. അപ്പൊ നിങ്ങള് പാണ്ഡവരൊഴികെ രണ്ട് കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ എല്ലാവരും കൊല്ലപ്പെടും. ഞാൻ ആരാണ്? കാലമാകുന്നു. അർജുനനോട് പറയാണ് ഭഗവാൻ, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവന്മാരൊഴികെ രണ്ട് കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ എല്ലാവരും കൊല്ലപ്പെടും എന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയാണ്, തസ്മാത്വമുത്തിഷ്ഠ യശോലഭസോ ജിത്വാ ശത്രുൻ ഭുങ്ക്ഷ രാജ്യം സമൃദ്ധം മയൈവൈതേ നിഹത പൂർവമേവ നിമിത്ത മാത്രം ഭവ സവ്യസാചിൻ. അതുകൊണ്ട് എഴുന്നേൽക്കൂ, പൊരുതി യശസ്സു നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരായുധമാവുന്നതേയുള്ളൂ. സവ്യസാചിൻ. അർജുനനോട് പറയാണ്. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? എഴുന്നേറ്റ് പൊരുതി യശസ്സ് നേടാൻ തയ്യാറാകൂ. കാരണം എന്താ പറഞ്ഞത്? ഞാൻ ഇവരെയൊക്കെ നേരത്തെ തന്നെ കൊന്നുകഴിഞ്ഞു. നീ എന്താ ചെയ്യേണ്ടത്? നീ ഒരു കേവലം ആയുധമേ ആകുന്നുള്ളൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ, പൊരുതിയിട്ട് യശസ് നേടാൻ തയ്യാറാകുന്ന പറഞ്ഞു. അപ്പൊ എല്ലാവരെയും ഞാൻ ഓൾറെഡി എന്ത് ചെയ്തു? എല്ലാവരെയും വധിച്ചു കഴിഞ്ഞു. അപ്പൊ നീ വെറുതെ എന്ത് ചെയ്താൽ മതി? നിന്റെ യശസ് നിലനിർത്താൻ വേണ്ടിയിട്ട് നീ വെറുതെ പൊരുതി കാണിച്ചാൽ മാത്രം മതി.
എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറയുന്നത്. സവ്യസാചീൻ എന്നാണ് അർജുനനെ സംബോധന ചെയ്യുന്നത്. സവ്യസാചീൻ, അതായത് എന്തുള്ള സവ്യസാചീൻ വെച്ചാൽ അമ്പെയ്യുന്നതിൽ വിദഗ്ധനായവനാണ് ആര്? സവ്യസാചീൻ. അപ്പൊ അർജുനനെ സവ്യസാചീൻ എന്നാണ് ഇവിടെ വിളിക്കുന്നത്. ഇവിടെ നിമിത്തം മാത്രം, നീ ഒരു നിമിത്തം മാത്രമേ ആകുന്നുള്ളൂ, നീ ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ. എല്ലാതും ആര് ചെയ്തു? ഓൾറെഡി ഭഗവാൻ ചെയ്തു. അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. ഇത് കേട്ടപ്പോ അർജുനൻ എന്തായി? ഭയങ്കര വിഷമായി. കാരണം ഭഗവാൻ പറഞ്ഞത് കേട്ടപ്പോ അർജുനന് ഭയങ്കര പ്രയാസായി. അർജുനൻ എന്താ പറയണത്? സഖേതി മത്വാ പ്രസഭം യതുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനതാ മഹിമാനം തവേതം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ചാവഹാസാർത്ഥമസത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോത്തവാ വ്യാപിച്ഛത തത്സമക്ഷം തക്ഷാമയേ തമാഹമപ്രമേയം. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്ത് എന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ഹേ ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. അപ്പൊ അങ്ങയുടെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കാതെ സുഹൃത്താണെന്ന് മാത്രം കരുതിക്കൊണ്ട് ഞാൻ അങ്ങയെ എങ്ങനെ വിളിച്ചത്? ഹേ കൃഷ്ണ, ഹേ യാദവ, ഹേ ചങ്ങാതി എന്നൊക്കെ ഞാൻ വിളിച്ചു പോന്നു. സ്നേഹം കൊണ്ടോ സംഭ്രാന്തി കൊണ്ടോ ഒക്കെ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിൽ പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. പിന്നെന്താണ് പറയണത്? നമ്മൾ ഒറ്റയ്ക്കുള്ള സമയത്തും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുന്ന സമയത്തും നമ്മൾ വിനോദിക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരേ കിടക്കയിൽ കിടക്കുക, ആഹാരം കഴിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ എന്ത് ചെയ്തു? അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ ഞാൻ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ അർജുനൻ പറയാണ്, ഇങ്ങനെ കുറെ തെറ്റുകള് ഞാൻ അങ്ങയോട് ചെയ്തു, ആ പിഴകള് എല്ലാം ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്ത് മനസ്സിലായി? അർജുനൻ ആകെ പേടിച്ചു എന്നുള്ളത് ഭഗവാൻ മനസ്സിലായി. അപ്പൊ ഭഗവാൻ പറയാണ്, കാരണം അർജുനന്റെ ഈ സംസാരം കേട്ടപ്പോ ഭഗവാന് മനസ്സിലായില്ല, ആകെ പേടിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പറയണെന്നുള്ളത്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? മാതേ വ്യഥാപാച വിമൂഢഭാവോ ദൃഷ്ടാരൂപം ഘോരമീ തൃങ്കമേതം വ്യപേതപി പ്രീതമനാ പുനസ്ത്വം തദേവ മേ രൂപമിതം പ്രപശ്യ. എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. അപ്പൊ നീ എന്റെ ഭീഭത്സ രൂപം കണ്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു, അത് ഇതോടെ തീരട്ടെ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. എന്റെ ഭക്തനായ നീ സ്വസ്ഥത കൈവരിക്കൂ, ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ നീ എന്റെ ഭക്തനായിട്ടുള്ള നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ, ശാന്ത മനസ്കനായിട്ട് നിനക്കിപ്പോ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞപ്പോ ഈ എന്റെ ഭീഭത്സ രൂപം കണ്ട്, കാലരൂപമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ, ഈ കാലരൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനായിന്നും സംഭ്രാന്തനായി എന്നുള്ളതും എനിക്ക് മനസ്സിലായി, അത് ഇതോടെ തീരട്ടെ. ഇനി നിനക്ക് എന്താണ്? എന്റെ ഭക്തനായിട്ടുള്ള നിനക്ക് നീ സ്വസ്ഥത കൈവരിക്കാം, ശാന്ത മനസ്കനായിട്ട് നിനക്കിപ്പോ നീ ആഗ്രഹിക്കുന്ന രൂപം നിനക്ക് കാണാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറയുന്നത്. അപ്പൊ സഞ്ജയൻ പറയാണ്, സഞ്ജയ ഉവാച ഇത്യർജുനം വസുദേവസ്തഥോക്ത സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ചാപീതമേനം ഭൂത്വാ പുനഃ സൗമ്യ വപൂർമഹാത്മാ. സഞ്ജയൻ പറഞ്ഞു, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. അപ്പൊ സഞ്ജയൻ പറയാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അർജുനനോട് പറഞ്ഞുകൊണ്ട് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണൻ ഏത് രൂപമാണ് കാണിക്കുന്നത്? തന്റെ യഥാർത്ഥമായിട്ടുള്ള ചതുർഭുജ രൂപം, ശംഖ് ചക്ര ഗദാ പത്മത്തോടു കൂടിയ ഈ ചതുർഭുജ രൂപം, 4 കൈകളുള്ള ശംഖും ചക്രവും ഗദയും പത്മവും പിടിച്ചിരിക്കുന്ന ആ ഭഗവാന്റെ ചതുർഭുജ രൂപമാണ് ഭഗവാൻ ആർക്ക് കാണിച്ചു കൊടുക്കുന്നത്? ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം പിന്നീട് ഭീതനായിരുന്ന അർജുനനെ ധൈര്യം വരുത്തുവാനായി 2 കൈകളോട് കൂടിയ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ആദ്യം എന്ത് ചെയ്തു? ഭഗവാന്റെ യഥാർത്ഥ രൂപം ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. അതിനുശേഷം അർജുനന് ധൈര്യം വരുത്തുവാനായിട്ട് 2 കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊണ്ടു. അർജുനന് സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ഏതാണ് അർജുനന് കാണിച്ചു കൊടുത്ത സാധാരണ രൂപം? സാധാരണ രൂപം ഏത്?
കൃഷ്ണന്റെ രൂപം. ശ്രീകൃഷ്ണരൂപം. കൃഷ്ണരൂപം. അല്ലെ, ശ്രീകൃഷ്ണ രൂപം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഭഗവാൻ എപ്പോഴും അവതരിക്കുന്നത് എങ്ങനെയാണ്? അധികവും ചതുർഭുജ രൂപത്തിലാണ് അവതരിക്കുന്നത്. ദേവകി വസുദേവരുടെ പുത്രനായിട്ട് ഭഗവാൻ അവരുടെ മുന്നിൽ ആദ്യം അവതരിച്ചത് എങ്ങനെയാണ്? നാരായണ രൂപത്തില്, ചതുർഭുജ രൂപത്തിലാണ് ആദ്യം ഭഗവാൻ അവതരിക്കുന്നത്. അതിനുശേഷം ദേവകി മാതാവിന്റെ അപേക്ഷ അനുസരിച്ച് ഒരു സാധാരണ മനുഷ്യ ശിശുവിന്റെ രൂപം ഭഗവാൻ ശ്രീകൃഷ്ണ രൂപം കൈക്കൊള്ളാണ് ചെയ്യുന്നത് ഇവിടെ. അങ്ങനെയാണ് ഭഗവാൻ കാണുന്നത്. അപ്പൊ ആദ്യം ഭഗവാൻ എങ്ങനെയാ വന്നത്? ചതുർഭുജ രൂപത്തിൽ തന്നെയാണ് ദേവകി വസുദേവരുടെ മകനായിട്ടും അവതരിച്ചത്. അതിനുശേഷം മാതാവിന്റെ അപേക്ഷ അനുസരിച്ചാണ് ഭഗവാൻ ഏത് രൂപം കൈക്കൊള്ളുന്നത്? മനുഷ്യരൂപത്തില്, ശ്രീകൃഷ്ണ രൂപത്തില് ഭഗവാൻ വരുന്നത്. ഇനി അതിനുശേഷം ഇവിടെ ഒരു ശ്ലോകം കൂടി പറയുന്നുണ്ട്. ഭഗവാൻ പറയുന്നുണ്ട്, അർജുനൻ പറയാണ്, ദൃഷ്ടേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇതാനീമസ്മി സംവൃത്ത സചേത പ്രകൃതിം ഗതഃ. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അതിസുന്ദരമായ ഈ മാനുഷികാകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി. അപ്പൊ അർജുനൻ കൃഷ്ണനോട് പറയാണ്, കൃഷ്ണന്റെ ആ സ്വന്തം രൂപത്തില്, കൃഷ്ണന്റെ സ്വന്തം രൂപത്തിൽ, അതായത് ശ്രീകൃഷ്ണ രൂപത്തില് കണ്ടപ്പോ അർജുനൻ പറയാണ്, അങ്ങയുടെ ഈ അത്യന്ത സുന്ദരമായിട്ടുള്ള ഈ രൂപം, മാനുഷികാകാരം കണ്ടപ്പോ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി എന്ന് അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച സുദുർദശമിതം രൂപം ദൃഷ്ടവാനാസി യന്മമ ദേവോ അപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണാൻ അവസരം പാർത്തു കഴിയുന്നു. അർജുനനോട് പറഞ്ഞു കൊടുക്കാണ് ഭഗവാൻ, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണാൻ ഏറെ പ്രയാസമുള്ളതാണ്. ഇപ്പൊ ഏത് രൂപത്തിൽ അർജുനൻ കണ്ടുകൊണ്ടിരിക്കുന്നത്? ശ്രീകൃഷ്ണ രൂപത്തിൽ അല്ലെ. അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നതാണ്, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണാനായിട്ട് ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാര് പോലും എന്റെ ഈ പ്രിയ രൂപത്തെ കാണാൻ അവസരം പാർത്തു കഴിയാണ്. അതാണ് പറയുന്നത്. അതായത് ഈ അനേകം സത്കർമ്മങ്ങൾ ചെയ്താലോ യജ്ഞാനുഷ്ഠാനങ്ങൾ ചെയ്താലോ നേടാനായിട്ട് എന്ത് സാധിക്കില്ല? ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപം കാണാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് അവിടെ സുദുർദശമിതം രൂപം എന്ന് പറയുന്നത്. ദിവ്യജനായിട്ടുള്ള ശ്രീകൃഷ്ണ രൂപത്തെ കാണാനായിട്ട് വളരെ പ്രയാസമാണ്. തപസ് ചെയ്താലോ വേദപഠനം ചെയ്താലോ തത്വചിന്ത ഇതിനോടൊപ്പം ഭക്തി സാധനയൊക്കെ ഉണ്ടെങ്കിൽ കൃഷ്ണന്റെ വിശ്വരൂപം ദർശിക്കാൻ സാധിക്കാം. പിന്നെന്താണ് പറഞ്ഞ ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങളെ കാണാൻ സാധിക്കും. പക്ഷെ ശ്രീകൃഷ്ണ രൂപത്തിൽ കാണണമെങ്കിൽ എന്താണ് പറയണത്? വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ മറ്റുള്ള ദേവന്മാര് പോലും അവസരം കാത്ത് കഴിയാണെന്ന് പറയുന്നത്. അതായത് ഭഗവാൻ അവതരിക്കുന്ന സമയത്ത്, ദേവകി പുത്രനായിട്ട് ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണ രൂപത്തിലാണോ വരുന്നെങ്കിൽ ഭഗവാന്റെ ദർശനം എടുക്കാനായിട്ട് എല്ലാ ദേവന്മാരും സ്വർഗലോകത്ത് നിന്ന് ദേവകി മാതാവിന്റെ അടുത്ത് ആ സമയത്ത് വന്നു എന്നാണ് പറയുന്നത്. ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് ഗർഭത്തിലായിരുന്നിട്ട് ഭഗവാൻ അവതരിക്കുന്ന സമയം എല്ലാവരും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു എന്നാ പറയുന്നത് ഭഗവാനെ കാണാനായിട്ട്, ഭഗവാന്റെ ആ ദ്വിബീജ രൂപത്തിൽ ഭഗവാനെ കാണാനായിട്ട്. അപ്പോ സുദുർദശമിതം രൂപം എന്നാണ് പറയുന്നത് ഇവിടെ. സുദുർദശമിതം രൂപം കാണാനായിട്ട് അത്യന്തം പ്രയാസമുള്ള രൂപമായിട്ടാണ് എന്ത് പറയുന്നത്? ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപം എന്ന് നമുക്കിവിടെ പറയുന്നത്. പിന്നെന്താ പറയണത്? ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അർജുനനോട് പറയാണ് ഭഗവാൻ, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ, ഭഗവാനില് ഏകാഗ്രമായ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ ഇപ്പൊ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനും കഴിയും. അപ്പൊ ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ അറിയാനും ഭഗവാനിലേക്ക് കടക്കാനും സാധിക്കുള്ളൂ. വേറെ ഒരു വഴിയില്ല എന്നുള്ളത് ഭഗവാനോട് പറയണം. എന്താണ്? ഭക്തിയിലൂടെ മാത്രമാണ് ഭഗവാന് ഏകാഗ്രമായ ഭക്തി,
എന്നിൽ ഏകാഗ്രമായ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പൊ ഭഗവാനെ മാത്രം ഏകാഗ്രമായ രീതിയിൽ ഭഗവാനിൽ ഭക്തി ഉണ്ടാകുക, അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനും സാധിക്കുന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇത് കനകദാസ് എന്ന് പറഞ്ഞൊരു ഭഗവാന്റെ ഭക്തനാണ് കനകദാസ്. അദ്ദേഹം ഭഗവാനെ കീർത്തിക്കുക, എപ്പോഴും ഭഗവാനെ കീർത്തിച്ച് പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കലാണ് ആര് ചെയ്യുന്നത്? ഈ കനകദാസ് ചെയ്യുന്നത് എപ്പോഴും. ഇവിടെ കാണുന്നത് ഉടുപ്പിയിലെ കൃഷ്ണന്റെ ഫോട്ടോ ആണ് കാണുന്നത്, ഉടുപ്പി കൃഷ്ണ വിഗ്രഹമാണ് ഇവിടെ കാണുന്നത്. ഈ കനകദാസ് ആ ഉടുപ്പി വിഗ്രഹത്തിനെ കാണാനായിട്ട് ആർക്ക് സാധിക്കില്ല? കനകദാസിന് സാധിക്കില്ല. അതായത് ആ ഉടുപ്പി ക്ഷേത്രത്തിലൊരു നിയമമുണ്ട്. അവിടെ എന്താണ് വെച്ചാല് ബ്രാഹ്മണന്മാർക്ക് മാത്രമേ അമ്പലത്തിന്റെ അകത്തേക്ക് പ്രവേശനമുള്ളൂ, അല്ലാത്തവർക്ക് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശനമില്ല. കാരണം ഭഗവാൻ പരിശുദ്ധനാണ്, അതുകൊണ്ട് പരിശുദ്ധർക്ക് മാത്രമേ എങ്ങോട്ട് പ്രവേശനമുള്ളൂ? അമ്പലത്തിന്റെ അകത്തേക്ക് പ്രവേശനമുള്ളൂ. അപ്പൊ കനകദാസിന് അമ്പലത്തിന്റെ അകത്തേക്ക് കടക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ വിഗ്രഹം ദർശിക്കാനായിട്ട് ആർക്ക് സാധിക്കില്ല? കനകദാസിന് സാധിക്കില്ല. പക്ഷെ അപ്പൊ ഈ ഭഗവാന്റെ വിഗ്രഹം ഇരിക്കുന്ന വിഗ്രഹത്തിന്റെ ബാക്കിലുള്ള ആ ചുമരില് ഒരു ചെറിയൊരു ജനലുണ്ട്, ചെറുത്. ആ ജനലിൽ കൂടെ പുറത്ത് നിന്നിട്ട് ഈ അമ്പലത്തിൽ പ്രവേശിക്കാൻ സാധിക്കാത്തവർക്ക് പുറത്ത് നിന്നിട്ട് അതിലൂടെ നോക്കി കഴിഞ്ഞാല് ഭഗവാന്റെ ബാക്ക് സൈഡ് കാണാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരും അങ്ങനെയാണ് ഭഗവാന്റെ ദർശനം എടുക്കുന്നത്. ബാക്ക് സൈഡാണ് ദർശനം എടുക്കുക. അമ്പലത്തിന്റെ ഉള്ളിലേക്ക് സാധാരണക്കാർക്കൊന്നും പ്രവേശനം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ കനകദാസ് എന്നും എന്ത് ചെയ്യും? അവിടെ നിന്ന് ഭഗവാനെ കീർത്തിച്ച് കീർത്തനങ്ങളൊക്കെ പാടും. അങ്ങനെ എന്നും ഭഗവാനെ ബാക്കിൽ കൂടെ ദർശനം എടുത്തിട്ട് പോകും. ഇദ്ദേഹത്തിന് ഭയങ്കര പ്രയാസമാണ്. കാരണം എന്താണ്? ഭഗവാന്റെ തിരുമുഖം ഇതുവരെ കാണാൻ ആർക്ക് സാധിച്ചിട്ടില്ല? കനകദാസിന് സാധിച്ചിട്ടില്ല. അങ്ങനെ എന്നും പ്രയാസപ്പെട്ട് വന്ന് അവിടെ നിന്ന് കീർത്തനം ചൊല്ലി ഭഗവാന്റെ ബാക്ക് സൈഡ് ദർശനം എടുത്ത് പോകും. അങ്ങനെ ഒരു ദിവസം സാധാരണ ചെയ്യുന്ന പോലെ തന്നെ അദ്ദേഹം ഭഗവാനെ കീർത്തിച്ച് കീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ടിരുന്നിട്ട് ഇങ്ങനെ പ്രയാസം കൊണ്ട് കീർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഭഗവാൻ എന്ത് ചെയ്യും? ഒറ്റ തിരിയല്. അപ്പൊ എന്തായി? തിരിഞ്ഞൂല. അപ്പൊ ജനലിന്റെ ആ ഭാഗത്തേക്ക് എന്തായി? ഭഗവാന്റെ മുഖം കാണിച്ചു. അതായത് കനകദാസിന് ദർശനം കിട്ടി. ഇപ്പോഴും നമ്മൾ അവിടെ പോയി കഴിഞ്ഞ് ദർശനം എടുക്കണമെങ്കിൽ നമ്മൾ എങ്ങനെ വേണം? തിരിഞ്ഞു വന്നിട്ട് വേണം നമുക്ക് ദർശനം എടുക്കാനായിട്ട്, അല്ലെ? ഉടുപ്പി ക്ഷേത്രത്തിൽ ദർശനം എടുക്കാൻ പോയവർക്ക് അറിയാം അല്ലെ എങ്ങനെയാണ് ഉടുപ്പിയിലെ ദർശനം? ഹരേ കൃഷ്ണ. പോയവരാരും ഇല്ല? പോയിട്ടുണ്ട് മാതാജി, ശ്രദ്ധിച്ചിട്ടില്ല? പോയിട്ടുണ്ട്, അത് അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. അല്ലെ? പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, 3-4 പ്രാവശ്യം പോയിട്ടുണ്ട്. ഓക്കെ മാതാജി. അപ്പൊ അങ്ങനെയാണ് ഒരു ഭക്തന് വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാൻ ഇങ്ങോട്ട് തിരിഞ്ഞ് ദർശനം കൊടുത്തു. അങ്ങനെ എന്താ പറയണത്? വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും വിശ്വരൂപം മറിച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. അപ്പൊ വിശ്വരൂപം മാറ്റിയിട്ട് പിന്നെ ഭഗവാൻ എന്ത് ചെയ്തു? ചതുർഭുജനായിട്ടുള്ള നാരായണ രൂപത്തിൽ വന്നു. ഒടുവിൽ ദ്വിഭുജനായിട്ടുള്ള 2 കൈകളോട് കൂടിയ സ്വന്തം രൂപവും കൈക്കൊള്ളുന്നുണ്ട്. ശ്രീകൃഷ്ണ രൂപത്തിലും കൈക്കൊണ്ടു. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റ് ആദിമമായ ദ്വിഭുജ കൃഷ്ണൻ രൂപത്തിൽ നിന്നാണ് ഉത്ഭവിച്ചതാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വൈദിക സാഹിത്യങ്ങളിലെല്ലാം പറയപ്പെടുന്ന ഈ ചതുർഭുജ രൂപം മറ്റ് ആദിമമായ ദ്വിഭുജ കൃഷ്ണനിൽ നിന്നാണ്, കൃഷ്ണരൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നാണ് ഏത് രൂപങ്ങൾ വന്നിരിക്കുന്നത്? ഈ ചതുർഭുജ രൂപം, നാരായണ രൂപം വന്നിരിക്കുന്നതെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. മത്കർമാ കൃന്മത്പരമോ മത്ഭക്ത സംഘവർജിതഃ നിർവൈര സർവഭൂതേഷു യാസ മാമേതി പാണ്ഡവ
പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ അർജുനനോട് പറയാണ്, പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന, ഭഗവാന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ, കാമ്യകർമ്മങ്ങളില്ല, അതായത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നില്ല, ഊഹാപോഹങ്ങളില്ല, അതിന്റെ ഒന്നും മാലിന്യമില്ലാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായിട്ട് കരുതുക, ഭഗവാന് ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായിട്ട് കരുതുകയും ചെയ്യുന്ന സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുന്ന, എല്ലാവരോടും എങ്ങനെയാണ് സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. അങ്ങനെയുള്ള ഭക്തൻ എന്ത് സാധിക്കും? നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ പറയുന്നത്, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുന്നു, ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായിട്ട് ഭഗവാനെ കരുതുന്നു, സുഹൃത്തുക്കളോടും സർവഭൂതങ്ങളോടും എല്ലാവരോടും പരമലക്ഷ്യമായി കരുതുന്നു, സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തന് നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ എല്ലാവരോടും എങ്ങനെ പെരുമാറണം? സുഹൃത്ത് രൂപേണ പെരുമാറുക ചെയ്യുന്ന ഭക്തൻ, ഭഗവാനാണ് പരമലക്ഷ്യം എന്ന് മനസ്സിലാക്കുന്ന ഭക്തൻ, അങ്ങനെയുള്ള ഒരു വ്യക്തിക്കാണ് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്ത വൃന്ദി കി ജയ്, ശില പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗൗര പ്രമാനന്ദേ. ഹരി